ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് സ്ലോപ്പ് ശകലമേ ഉള്ളൂ. ഓടയ്ക്കകത്ത് ഓട ശാലമാണ്. ഓടയ്ക്ക് ഇപ്പോഴാസിറ്റ് ഇന്ന് വല്ല ശരിയായി ആഴം കൂട്ടിയാൽ വലിയ പേടിക്കാനില്ല. ആഴം കൂട്ടിയില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ഓട നിറഞ്ഞ് പിന്നെ ഇവിടെയും നിറഞ്ഞ് എങ്ങോട്ടും പോകാൻ വയ്യാതെ വീണ്ടും എൻ്റെ 2 വീട്ടിലും കൂടെ ഒഴുകാൻ തുടങ്ങി. കുഴി കൂടെ അതായിരിക്കും പരിപാടി എന്ന് എനിക്ക് തോന്നുന്നു അവരുടെ മനസ്സിൽ. അവർക്ക് ദേഷ്യമാണ് എൻ്റെ അടുത്ത് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനാണ് ഇവിടെ ഒരു ശല്യക്കാരിയായിട്ടിരിക്കുന്നത്. ഈ 3 ഓപ്പണിങ് എനിക്കില്ലേ ഇവിടെ. അതുകൊണ്ട് 25 വർഷം ചെളി എൻ്റെ വീട്ടിൽ കയറി കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ഈ റോഡ് വരുത്തിച്ചത്, കോൺക്രീറ്റ് റോഡ്. സത്യം 3 വർഷം ഞാൻ സ്പെഷ്യൽ സെക്രട്ടറി എടുത്തും രാജ്യക്കപ്പിൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് പുറകെ നടന്നിട്ടാണ് ഞാൻ ഈ കോൺക്രീറ്റ് റോഡ് വരുത്തിയത്. അന്ന് എന്ത് നല്ല റോഡായിരുന്നു. എന്തെങ്കിലും ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? അന്ന് ഓട ഉണ്ടായിരുന്നു. അന്ന് ഓട ഉണ്ടായിരുന്നുകൊണ്ട് സ്ലോപ്പ് അങ്ങോട്ടിട്ട് ശരിക്കും കൊടുത്തു. എന്നെ കൂടെ വിളിച്ചുകൊണ്ടാണ് ആ മാധു എന്ന് പറഞ്ഞ പിന്നെ കൗൺസിലറും എൻജിനീയറും ഒക്കെ വന്ന് കാലത്ത് മുതൽ ഞാൻ വന്ന് മട്ടം കൂടെ നിന്ന് പിടിച്ച് കറക്റ്റായിട്ട് ആർക്കും ഒരു പ്രശ്നമില്ലാതെ അന്ന് ഇവിടെയൊന്നും ക്ലോസ് ചെയ്തിട്ടുമില്ല. വെള്ളവും പൊക്കൊണ്ട് ഇതൊന്നും നോക്കാതെ കയറി അങ്ങ് റോഡങ്ങ് പിന്നെ ഓടയൊക്കെ അങ്ങ് അടച്ചു വഴക്കൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പോകണം. നല്ല സക്സസ്ഫുൾ വർക്കായിട്ട് നടക്കുകയും വേണം. അല്ലെങ്കിൽ ഈ റോഡ് ചെയ്തതുകൊണ്ട് കാശിറക്കിയതുകൊണ്ട് ഒരു ഫലവുമില്ല. ഞാൻ 6000 രൂപ ഒരു വർഷം 3 വീട്ടിനും കൂടെ കോർപ്പറേഷൻ ടാക്സ് അടയ്ക്കുന്നുണ്ട്. നമ്മളാരും വെറുതെ ഒന്നും ചോദിക്കുന്നില്ല. ഉള്ള റോഡ് നമുക്ക് നേരാൻ വണ്ണം കിട്ടണ്ടേ? ഇല്ലേ? തകരാതെ കിട്ടണ്ടേ? ഇത് വെള്ളം കെട്ടിയാൽ തകർന്നു പോകും. വലിയ ഒരു പ്രപ്പോർഷനൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉറപ്പിച്ചതും പോരാ. ഇടിച്ചുറപ്പിച്ചതും അല്ല, ഉരുളി വഴക്കിട്ടെങ്കിൽ ശരിയായ കാര്യത്തിനാണ് വഴക്കിട്ട്. ഇടിച്ചുറപ്പിച്ച ചുമ്മാ ഇങ്ങനെ തട്ടിക്കൊണ്ടാണ് വന്നത്. അങ്ങനെയല്ല കോൺക്രീറ്റ്.